ഡൽഹിയിൽ ഭൂചലനം രാവിലെ 5:36 ശക്തമായ പ്രകമ്പനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ 4 രേഖപ്പെടുത്തി. വിശദാംശങ്ങൾ മിജി ജോസ് നൽകും. മിജി, ശക്തമായ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? നിലവിൽ എന്താണ് സാഹചര്യം? അതിലെ ആശ്വാസകരമായ കാര്യം നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. 5:36 പ്രകമ്പനം അനുഭവപ്പെട്ടത്. ശക്തമായ ഭൂചലനം തന്നെയായിരുന്നു. റിക്ടർ സ്കെയിലിൽ 4 രേഖപ്പെടുത്തിയത്. പ്രഭവ കേന്ദ്രം ഡൽഹിയിൽ തന്നെയാണ്. ഡൽഹിക്ക് അകത്തുള്ള എല്ലാ പ്രദേശങ്ങളിലും NCRലുള്ള പ്രദേശങ്ങളിലും അയൽ സംസ്ഥാനങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടിട്ടുണ്ട്. രാത്രി ആയതിനാൽ തന്നെ പുലർച്ചെ ആയതിനാൽ തന്നെ അതിശക്തമായിട്ടുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് കൂടുതൽ പേരും പറയുന്നത്. വീടിനകത്തുള്ള ഫാനുകൾ അടക്കമുള്ളവ ശക്തമായ രീതിയിൽ തന്നെ ഇളകുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. എന്തായാലും റിക്ടർ സ്കെയിലിൽ 4 രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതാനും സമയം ഈ പ്രകമ്പനം നീണ്ടു നിൽക്കുകയും ചെയ്തു. നാശനഷ്ടങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.